ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാനൊരു തത്തയുടെ വീഡിയോ ഇട്ടപ്പം ഒരുപാട് നല്ല റെസ്പോൺസ് ആട്ടോ എനിക്ക് കിട്ടിയത്. ഒരുപാട് കമൻറ്റ്സ്, നല്ല റീച്ചായിരുന്നു എൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് കേട്ടോ. അപ്പം അതിനെപ്പറ്റി തത്ത എവിടെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒരുപാട് പേര് പിന്നെയും കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ഇടാൻ പറ്റായിരുന്ന കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തത്ത നമ്മുടെ കൂടെ ഇല്ല. ഏകദേശം ഒരു 5 ദിവസത്തോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ഒരു ദിവസം നമ്മുടെ ബാൽക്കണി ഒന്ന് വൃത്തിയാക്കാനായിട്ട് ഡോർ തുറന്ന സമയത്ത് ഇത് പറന്നു പോയേട്ടോ. കാരണം നമ്മൾ കൂടുതലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, വീട്ടിനകത്ത് തന്നെ പറന്ന് നടന്നായിരുന്നു കേട്ടോ. കൂട് മേടിക്കണമെന്ന് പറയുന്ന സമയത്താണ് ഇത് പോയത്. അപ്പോൾ തത്തയെ അന്വേഷിച്ച് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ തത്ത ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, അത് പറന്നു പോയേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ.